നമസ്കാരം. സാനിയ അയ്യപ്പൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കുട്ടിയാണ്. ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലും ഇന്നിപ്പോ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലും വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോ മൂവികളും ചെയ്തപ്പോഴും ആ മൂവികളെല്ലാം നമുക്ക് വളരെയധികം എന്നുവെച്ചാൽ നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുക അതിൽക്ക് മേലെ തന്നൊരു വ്യക്തിയാണ് സാനിയ അയ്യപ്പൻ. ഒരുപാട് വിവാദങ്ങൾ പോയിട്ടുണ്ട്, ശരിയാണ്, പക്ഷെ അത് എല്ലാം അവരുടേതായ ഇഷ്ടങ്ങൾ കൊണ്ട്, അത് നമുക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് വിവാദങ്ങളിലോട്ട് പോയതാണ്. അപ്പൊ അതിനൊന്നും നമുക്ക് പോകേണ്ട കാര്യമില്ല. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഒരു വ്യക്തിയെ ആരാധിക്കുന്നതിൽ ഇഷ്ടപ്പെടുക ആരാധിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഓക്കെ, പക്ഷേ ഈ ആരാധന മൂത്തുപോയിട്ട് അത് കാണിക്കുന്ന പ്രവൃത്തികളാണ് വളരെ തെറ്റായ കാര്യം അല്ലേ? അതിലൊന്നാണ് സാനിയ അയ്യപ്പൻ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഞാൻ ആ വീഡിയോ ഇവിടെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, കാരണം എപ്പോഴും എപ്പോഴും എല്ലാവരും ആ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കറക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ഓരോ ചാനലിലിട്ട് ഇങ്ങനെ കറക്കുമ്പോഴും സത്യം പറഞ്ഞാൽ അവരുടെ വീഡിയോ പബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ അവ ഒരു തവണ മാത്രമേ തൊടാൻ നോക്കിയിട്ടുള്ളായിരുന്നു. എന്നാ ഇന്ന് എത്ര പേരാണ് ആ വീഡിയോ എടുത്ത് ഓരോ ചാനലിട്ടിട്ട് തൊടിയിക്കുന്നത്. സീ, അതാ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പൊ അതിന്റെ ഒരു ആവശ്യം എനിക്ക് ഇവിടെ ഇല്ല എന്ന് എനിക്ക് തോന്നി, പേഴ്സണലി എനിക്ക് തോന്നി. കാരണം തമ്മിലേര് വേണമെങ്കിൽ നമുക്കൊരു നല്ലൊരു പോസ്റ്റർ ഇട്ട് സാനിയനെ ഇങ്ങനെ ടച്ച് ചെയ്യുന്നൊരു ഫോട്ടോ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് കണ്ടേ ആളുകൾ കയറുള്ളൂ. എന്തിനാ അകത്ത് വേറെ എന്തെങ്കിലും വീഡിയോസ് വെറൈറ്റി കാണുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോക്ക് വ്യൂസ് ചിലപ്പോൾ വരാനും ചാൻസ് ഇല്ല. പക്ഷെ ഞാൻ അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് അതിൻ്റെ ഒരു താല്പര്യവുമില്ല. കാരണം നമ്മളത് ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ സിസ്റ്ററോ നിങ്ങളുടെ കസിൻ സിസ്റ്ററോ ആണ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലെടുത്ത് അത് ക്യാപ്ചർ ചെയ്യും, നിങ്ങൾ തമ്മിലെടുത്തിടും, നിങ്ങൾ ആ വീഡിയോ എടുത്ത് ചെയ്യുന്ന സമയത്ത് സൈഡിൽ ഇങ്ങനെ എടുത്ത് കാണിക്കൂ. ഈ ഒരു കാര്യം എനിക്ക് ഇങ്ങനെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. കാര്യം ഈ ഒരു കാര്യമായതുകൊണ്ടാണ് ഒരു കുട്ടിയുടെ ശാരീരികമായ രീതിയിലുള്ള കാര്യമായതുകൊണ്ടാണ് ഞാനത് ഉൾപ്പെടുത്താത്തത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്നുണ്ടായി. എനിക്ക് ഇനി നിന്നോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നിനക്ക് ഇങ്ങനെ ഒരു പ്രവൃത്തി, നിനക്ക് ഇങ്ങനെ ഒരു സ്വഭാവം, നിനക്ക് ഇത്രയും ആളുകൾ നിൽക്കുന്ന, ഇത്രയും പബ്ലിക്കായിട്ട് നിൽക്കുന്ന, ഈ ഒരു ക്യാമറയിലൊഴുകി നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്തും നിനക്ക് അങ്ങനെ ഒരു മെന്റൽ മൈൻഡ് തോന്നിയിട്ടുണ്ടെങ്കിൽ നിന്റെ വീട്ടുകാരെ കുറിച്ച് എനിക്ക് പേടി മാത്രമേ ഉള്ളൂ. അതൊന്നാത്ത കാര്യം. എനിക്ക് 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 തോന്നുന്ന ഒരു കാര്യം, ഡോക്ടർ റോബിൻ ഇതേപോലെ തന്നെ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ആ കാറിലിരിക്കുന്ന സമയത്ത് ഒരാൾ ഡോക്ടർ റോബിന്റെ ഷർട്ട് പിടിച്ച് പൊക്കുന്ന ഒരു സീനുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിയത്തില്ല, മനസ്സിലായോ? ഇതൊക്കെ എന്തോ മൂത്തിട്ടാണ് എനിക്ക് അറിയാമായി ചോദിക്കുന്നത്. എനിക്ക് എന്തിന്റെ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചുമ്മാതല്ല ഈ ആക്ടർമാർ, ഈ പറഞ്ഞ ഫാൻസാരാ തല്ലുന്നേക്ക്, ഇവരുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. അല്ല പിന്നെ എങ്ങനെ തല്ലുകാരിക്കേ? അപ്പൊ ഇതൊരു മോശമാണ്. അവൻ എന്തായാലും അറസ്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞു, അത് വളരെ നല്ല കാര്യം. അവന് കൊടുക്കേണ്ടത് തന്നെ കൊടുക്കണം, അല്ലാതെ ഒരു കോംപ്രമൈസും ഇല്ല. കാരണം ഇങ്ങനെയുള്ളവർക്കൊക്കെ അത് കൊടുത്തു തന്നെ തീരണം. എന്തായാലും സാനിയ ആ നിമിഷം അത് അടി കൊടുത്തത് വളരെ നല്ല കാര്യം. എനിക്കത് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. സ്ത്രീകൾക്ക് നേരെയല്ല, ഇനി ആരുടെ നേരെയായാലും അങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നെങ്കിൽ അത് ഓൺ ദ സ്പോട്ടിൽ പ്രതികരിക്കുക. പിന്നെ ഇതിനെതിരെ ഗ്രേസി ആന്റണി, ആ ഒരു പെൺകുട്ടിക്കും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായി. പക്ഷെ ആ പെൺകുട്ടി പറയുന്നുണ്ട് എനിക്ക് അങ്ങനെ ഒരു പ്രതികരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി എന്ന്. എന്തുകൊണ്ടായിപ്പോയി? സാഹചര്യം അവരെ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ? അതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്. അപ്പൊ ഇതിനെതിരെയൊക്കെ നല്ലൊരു നടപടി നമ്മുടെ നാട്ടിലല്ലേ പോപ്പ്? എന്ത് നടപടി? ഇവിടെ കൊലപാതകം ചെയ്താൽ പോലും അവനൊക്കെ ആദ്യം അവനെ ഫുൾ സെക്യൂരിറ്റിയോടെയല്ലേ അവനെ വീട്ടിൽ കൊണ്ടുവന്നേ? തെളിവെടുപ്പിന് കൊണ്ടുവന്ന് ഫുൾ സെക്യൂരിറ്റി. നാട്ടുകാരൊന്ന് കൈവച്ചാലോ, ഒരു തലോട് കയറിയാലോ, ഒരു കല്ലെറിഞ്ഞാലോ ഫുൾ സപ്പോർട്ട്. ഇതേ സമയം പാവപ്പെട്ടവനല്ലാണെങ്കിൽ അവ ഒരു ഹെൽമെറ്റ് വയ്ക്കാതെ, ഹെൽമെറ്റ് ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അവനെ പിടിക്കാനായിട്ട് 100 കണക്കിന് പോലീസും അവനെ എടുത്തുകൊണ്ട് പോകുന്ന പോകുന്ന രണ്ടടിയും കൊടുത്തുകൊണ്ട് പോകും. ഇങ്ങനെയുള്ളവന്മാരെ വളരെ പൂവിട്ട് പൂജിച്ചു കൊണ്ടുവരും. എന്തുകൊണ്ടാണ്? അവർക്ക് വല്ല അടിവോ ചതവോ ഒടുവോ മരണമോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ തലയിലാവും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ ഒരു കേസിൽ ഈ പറഞ്ഞ സാനിയക്കായാലും ശരി, ഈ പറഞ്ഞ ഗ്രേസിക്കായാലും ശരി, സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് ഇതിനു മുമ്പ് ഒരുപാട് നടിമാർക്ക് പണ്ട് തൊട്ടേ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതൊരിക്കലും നമുക്ക് ഇത് എന്തുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാല് നിയമം അങ്ങനെയാണ്. ഈ പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നിയമം മാത്രമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനൊരു നല്ല നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഞരമ്പന്മാരെ ഫുള്ളോടെ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് എനിക്ക് ഇതിലൂടെ പറയണമെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഇത്തരം കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയണമെന്ന് തോന്നിയവരാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ.
അപ്പോൾ ശരി, അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അല്ലേ വേണ്ട ഒന്നും വേണ്ട ഈ വീഡിയോ. ശരി അപ്പം.